ഗായ്സ്, ഞാൻ ഇന്ന് കാഞ്ഞങ്ങാട് തൊട്ട് ഒന്ന് താമരശ്ശേരി വരെ പോവാണ്. അപ്പം നമുക്ക് കാഞ്ഞങ്ങാട് ടു താമരശ്ശേരിയുടെ ഒരു വീഡിയോ എടുത്താലോ? വലിയൊരു മുട്ടായി ഉണ്ടായിനി. ഞാൻ തിന്നുമ്പോ അമ്മ പറഞ്ഞു, അമ്മൂമ്മ അങ്ങനെ നോക്കുന്ന ഞാൻ കണ്ടു. എന്റെ അമ്മൂമ്മയാണ് കേക്ക്. അപ്പൊ ഞാൻ ആ വലിയ മുട്ടായി അമ്മൂമ്മക്ക് എടുത്തു കൊടുത്തു. അതാണ് അന്ന് നേരത്തെ ചോദിച്ചത്, ഒരു മുട്ടായിന്റെ കഷ്ണം വേണമെന്ന്. കേട്ടോ, മനസ്സിലായി? നിന്റെ വണ്ടി ഇങ്ങനെ പാട്ട വണ്ടികളുണ്ട്, ഇങ്ങനെ കുടുങ്ങി തലങ്ങി അടിപൊളി വണ്ടി തന്നെ. എന്നാലും റോഡ് ശരി, പക്ഷേ പാറയിന് താളത്തിന് തുള്ളാനും അല്ലപ്പോ. അല്ല ഗായ്സ്, നമ്മളെ റോഡെല്ലാം കുണ്ടും കുഴിയുമാണ്. അതുകൊണ്ട് ഇത്തിരി സമയം എടുക്കുമ്പോൾ നല്ല വലിയ കേട്ടവണേ. അപ്പൊ നമ്മള് ഇപ്രാവശ്യം പോകുന്നത് മാവുങ്കാൽ ഹൈവേ വഴിയാണ്, ബൈവേയിലേക്ക്. കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട് ട്രിപ്പിൽ കണ്ട റോഡല്ല ഇത്, വേറെ റോഡാണ്. ഇത് നീലഗിരി റെസ്റ്റോറന്റ് ചില ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. നീലഗിരി റെസ്റ്റോറന്റിലേക്ക് പോകുന്ന ഒരു വഴി മാത്രമാണ് ഇത്. ഇതിലെ നമുക്ക് മെയിൻ റോഡിലേക്ക് നേരെ കയറിയിട്ട് നേരെ താമരശ്ശേരിയിലേക്ക് എത്താം. അതുകൊണ്ട് നമ്മൾ നീലഗിരി ഹോട്ടലിന്റെ അടുത്തേക്ക് പോവാം. നീലഗിരി ഹോട്ടലിന്റെ അടുത്ത് നിങ്ങൾക്ക് വഴിയൊക്കെ രഞ്ച് പറഞ്ഞു തരുന്നതാണ്. ഞാൻ ഡ്രൈവർ മാത്രമായിരിക്കുന്നതാണ്. ഇത് ഇവിടെ ഒരു അമ്പലം കാണും. അമ്പലല്ല, ഒരു പള്ളി കാണും, ക്രിസ്ത്യൻ പള്ളി. സോറി ഗൈസ്, നമ്മളെ എന്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു. ഇപ്പൊ നമ്മള് ഞാൻ പറഞ്ഞ നീലഗിരി റെസ്റ്റോറന്റ് മെയിൻ റോഡ് എത്താനായിട്ടുണ്ട്. നല്ല വഴിയാണ്, നല്ല കുണ്ടും കുഴിയും ഉണ്ട്, നല്ല സ്പേസ് ഉള്ള വഴിയാണ്. ഏതിട്ടോ, നല്ല വലിയ റോഡാ. ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോവാ മര്യാദക്ക്. വേറൊരു വണ്ടി വരികയാണെങ്കിൽ സൈഡ് ആക്കി കൊടുക്കണ്ട. ഇതിനെയാണോ നല്ല വഴി എന്ന് പറയുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞ പള്ളി കടന്നുപോയി. ഇനി നമ്മുടെ ഇതാ, ഇപ്പാണ് മെയിൻ റോഡിന്റെ ഇത് വരുന്നത്. മെയിൻ റോഡ് എല്ലാവരും നല്ല പൊട്ടി പൊളിഞ്ഞ റോഡാണ്. ആ ഫുള്ള് പൊട്ടി പൊളിയുമില്ല. ഞാൻ പറയാം, വീതിയും ഇല്ല, നിങ്ങളോ ഉള്ളോ നോളുണ്ട്, വീതിയില്ല. അതെ, നമ്മള് ഹൈവേയിലേക്ക് കയറാൻ പോവാണ്. ആ ഞാൻ പറഞ്ഞില്ലേ, ഹൈവേയിലേക്ക് ഇപ്പൊ കേറുന്ന നല്ല സൂക്ഷിച്ചു വേണം കേറാൻ. ഇപ്പൊ നമുക്ക് ഹൈവേയിലേക്ക് കയറാം. ഇനി നല്ല സ്മൂത്ത് ആയിരിക്കുന്നു കരുതുന്നു. ആണ്, നമ്മളിപ്പോ പോകുന്നത് താമരശ്ശേരിക്കാണ്. അതുകൊണ്ട് ഇതിപ്പം കാഞ്ഞങ്ങാട് എന്താ, കാഞ്ഞങ്ങാട് ടൗണ് ടച്ച് ചെയ്യുന്നില്ല. മാവുങ്കാലിന് നേരെ നീലേശ്വരം അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഇനിയിപ്പോ മെയിൻ എന്ന് പറയാനുള്ളത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. എല്ലാവർക്കും നീലഗിരി റെസ്റ്റോറന്റ് റോഡ് എന്ന് പറഞ്ഞ നീലഗിരി റെസ്റ്റോറന്റ് ചില ആൾക്ക് അറിയുന്നുണ്ടാവും. അതുകൊണ്ട് അവർക്ക് അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് താമരശ്ശേരി പോണെങ്കിൽ ഇവിടെ അവർക്ക് ഉപകാരപ്രദമായിരിക്കും. നീലഗിരി റെസ്റ്റോറന്റും താമരശ്ശേരി തമ്മിൽ എന്താണോ ബന്ധം? നീലഗിരി റെസ്റ്റോറന്റ് അറിയാത്തവർക്ക് നമ്മൾ പോകുന്ന വഴിയിലെ തന്നെ പോയാൽ മതി. ചില ആൾക്കാർക്ക് നമ്മൾ ഈ പോകുന്ന റോഡൊക്കെ പരിചയമുണ്ടാകും.
ഓക്കെ അപ്പോൾ അവർക്ക് ആ റോഡിൽ കൂടി പോകാൻ എളുപ്പമായിരിക്കും അല്ലേ താമരശ്ശേരിക്ക് യെസ് യാ യാ അതന്നെ പറഞ്ഞു ഇനിയിപ്പോ നല്ല തിരക്കുണ്ട് ഉച്ചക്ക് ശേഷം വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചായിരുന്നു വിചാരിച്ചതിലും ലൈറ്റ് ആയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് അതുകൊണ്ട് ഇപ്പൊ ഏകദേശം 3 മണിയായി എത്ര മണിക്ക് താമരശ്ശേരി എത്തുന്നു എന്ന് നോക്കാം നല്ല സ്പീഡിൽ അടിച്ചു വിടാൻ പറ്റുന്ന പോലത്തെ റോഡ് ആണ് ഗൈസ് ഇത് നല്ല സ്പീഡിൽ അടിച്ചു വിടാൻ നമ്മളെ ഇഷ്ടത്തിന് ഈ റോഡിൽ ഇപ്പൊ മെയിൻ ആയിട്ട് ഇരിക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റൽ ആണ് കാഞ്ഞങ്ങാട് ഗവൺമെന്റ് ഹോസ്പിറ്റല് ഏകദേശം 10 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മള് നീലേശ്വരം എത്തും പല പ്രാവശ്യം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നോ നടന്നിട്ടില്ല അപ്പൊ ഇപ്പൊ നമ്മൾ ഏകദേശം ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക് എത്തി ഹോസ്പിറ്റലിലെ വീഡിയോ ഒന്നും ഇല്ല ഞങ്ങള് എത്രയും പെട്ടെന്ന് താമരശ്ശേരി എത്തണം എന്ന രീതിയിൽ പോകുന്നതുകൊണ്ട് ഓൺലി റോഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ ഹോസ്പിറ്റലിൽ കാണിക്കാൻ ഇപ്പൊ നിർവാഹമില്ല സമയമില്ല ഇപ്പൊ ഹോസ്പിറ്റലിന്റെ ഉള്ളിലൊക്കെ കയറി വീഡിയോ എടുക്കുന്നത് ആരെങ്കിലും തടഞ്ഞു നിർത്തിയാ പണി പിന്നെ അതല്ല ഉദ്ദേശിച്ചത് ജസ്റ്റ് ഹോസ്പിറ്റൽ ഒന്ന് കാണിക്കാം എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്റെ കൂടെ ഇരിക്കുന്ന ആളോടൊന്ന് ക്യാമറ തിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെനിക്ക് ഇതിലും വലിയ പണി കിട്ടും അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുക്കാത്തത് അപ്പൊ നമുക്ക് റോഡ് മാത്രം പരിചയപ്പെടാം കണ്ടോ ഗൈസ് ഇവിടെ വലിയ വലിയ കണ്ടെയ്നർ പോലത്തെ ഉള്ള വണ്ടി ലോറികളൊക്കെ അത് കണ്ടെയ്നർ ലോറി അല്ല അത് സാധാ പാണ്ടി ലോറിയാണ് അല്ല കണ്ടെയ്നർ പോലത്തെ ലോറി വരും ഈ ചെറിയ ഗുഡ്സ് എല്ലാം വരും ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു റോഡ് പോകുന്നുണ്ട് ആ റോഡിൽ കൂടി പോവുകയാണെങ്കിൽ നമുക്ക് കാഞ്ഞങ്ങാട് എത്താൻ പറ്റും അതേപോലെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡ് മടിക്കേരി റോഡാണ് നമുക്ക് നേരെ പോവാം നമ്മൾക്ക് നേരെയാണ് റോഡ് എന്ത് കറക്റ്റ് ആയിട്ടാ പറഞ്ഞതല്ലേ അങ്ങോട്ടും ഉണ്ട് വഴി ഇങ്ങോട്ടും ഉണ്ട് കറക്റ്റ് നേരെ പോവാ ഇത്തിരി സൂക്ഷിച്ചു അതേപോലെ ഹുണ്ടായിന്റേത് ഒന്ന് റൈറ്റ് ഒന്ന് ലെഫ്റ്റ് ആയിട്ടാണ് ഇനി നമ്മള് മെയിൻ റോഡിലേക്ക് കയറുകയാണ് ഇത് ഹൈവേ ആണ് എന്ന് കാഞ്ഞങ്ങാട് നിന്ന് വരുന്ന റോഡും അതായത് ചന്ദ്രഗിരിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന കാഞ്ഞങ്ങാടിലേക്ക് കൂടി പോകുന്ന റോഡും ഇനി ഹൈവേയും തമ്മിൽ ടച്ച് ചെയ്യുന്ന റോഡ് ഇനി നമുക്ക് ഒരു റോഡേ ഉള്ളൂ ഇത്ര നേരം വന്നത് നമുക്ക് കാഞ്ഞങ്ങാടേക്ക് വേറൊരു റൂട്ടും കൂടെ ഉണ്ട് ഓക്കെ ഇവിടുന്ന് ഏകദേശം 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അതായത് നിങ്ങൾക്ക് നമ്മളിപ്പോ കണക്ട് ചെയ്യുന്ന റോഡ് ആ കാറ് പോകുന്ന ഒരു വൈറ്റ് കാറ് പോകുന്ന റൂട്ടിൽ പോവുകയാണെങ്കിൽ 3 കിലോമീറ്ററും കൂടി പോവുകയാണെങ്കിൽ കാഞ്ഞങ്ങാട് ടൗണിലേക്ക് എത്തും അപ്പൊ നമ്മള് പോവുകയാണ് നീലേശ്വരത്തേക്ക് ഈ കാഞ്ഞങ്ങാട് കഴിഞ്ഞാൽ അടുത്ത ടൗണ് എന്ന് പറയുന്നത് നീലേശ്വരമാണ് നമ്മളുടെ കാവ്യ മാധവന്റെ സ്വന്തം നാടായ നീലേശ്വരം നടി നടനല്ല നടി
മാരുതിന്റെ ഷോറൂമിന്റെ പേരെല്ലാം പഠിച്ചു പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അത് നമ്മൾ വരുമ്പോ കാണുന്ന സ്ഥലങ്ങളല്ലേ. ലോറി അയ്യോ പെട്രോൾ അടിക്കണം. അടുത്തുള്ള പെട്രോൾ പമ്പിൽ കയറണം. എന്തായാലും ഓർക്കയില്ല. അപ്പൊ ഗൈസ് നമ്മള് നേരെ പോവുകയാണ്. പെട്രോൾ പമ്പിന്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റൂല ഗൈസ്. അടുത്തുള്ള പെട്രോൾ പമ്പ്. പെട്രോൾ പമ്പ് ഏതാ കഴിഞ്ഞോ? അവൻ കഴിഞ്ഞു എന്നാണ് നമുക്ക് തോന്നുന്നത്. എനിക്ക് മുന്നോട്ട് പോയ ഒരു പെട്രോൾ പമ്പ് ഉണ്ടാവും തോന്നുന്നുണ്ട്. അവിടെ നടിക്കാം. വെറും രണ്ട് വട്ടം മാത്രമേ ഉള്ളൂ. അഞ്ചു ലിറ്റർ അഞ്ച് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാല് നമ്മള് നീലേശ്വരം. അഞ്ച് ലിറ്റർ പറയുന്നുണ്ട്. അഞ്ച് എംഎൽ അത്ര ഉണ്ടോ? അത്ര ഓക്കെ. നെക്സ്റ്റ് പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കാം. അവിടെ അവിടെ പാച്ച് വർക്ക് ചെയ്തതുകൊണ്ട് റോഡ് അത്ര സുഖമില്ല. ആ ഒരു ഇന്ത്യൻ ഓയിലിന്റെ പെട്രോൾ പമ്പ് വരുന്നുണ്ട്. കാണുന്നില്ലേ മകളിലുള്ള ബോർഡ്? അവിടുന്ന് അടിക്കാം. അതെ, ഒരു കാർ പോയത് കണ്ടില്ലേ? അതെ, നമുക്ക് ഇവിടുന്ന് പെട്രോൾ അടിക്കാം. അപ്പൊ നമ്മള് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഇനി പുറത്തേക്ക് പോവാണ്. അതന്നെ ഞാനും പറയാം. നീ പറയാൻ പോകുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി പറഞ്ഞതാണ്. ചെറിയൊരു കടയുണ്ട്. ഞാനങ്ങനെ വഴിക്കടയിൽ നിന്നും വാങ്ങിച്ച് തിന്നാറില്ല. ഓ, ഡീസൻ്റ് രാമൻ. അതായത് നമ്മള് വേഗം പോവാണ്. നേരെ തിരിക്കണം. വണ്ടി ഉണ്ടോ നോക്കിട്ട് മാത്രം സൂക്ഷിച്ച് തിരിക്കാം. വേഗം നമ്മള് പോലെ. ഓക്കെ, നമ്മള് പോലെ. ആദ്യം എല്ലാവരും പോയി ഞാൻ പറഞ്ഞതേ ഉള്ളു. ഇവിടെ കണ്ടെയ്നർ ലോറികളും കുറെ ഇരുന്നു. അപ്പത്തേക്കും ലോറി പോണല്ലേ. ക്യാമറ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുവാണ്. പടന്നക്കാട് മേൽപ്പാലം, ഈ പാലത്തിലാണ് ഇപ്പൊ അടുത്തൊരു ആക്സിഡന്റ് നടന്നത്. കാഞ്ഞങ്ങാടിന്റെ സ്വന്തം തെയ്യം കലാകാരനായ സൂരജിന്റെ അന്ത്യം ഇവിടെ വെച്ചായിരുന്നു. പിന്നെ ആൾക്കറിയില്ലേ, ഇപ്പൊ അടുത്തല്ലേ ഇടം മെച്ചത് സൂര്യൻ. പടന്നക്കാട് പാലത്തിന്റെ അടുത്തന്നല്ലേ പറഞ്ഞത്? ആണോ? നീ പേപ്പർ അയച്ചില്ല. ഞാനിത് ഇവിടുന്നാണ് മനസ്സിലാക്കിയത്. ഞാനപ്പുറത്ത് പേപ്പറേ വായിച്ചില്ല. അന്നേ പേപ്പർ ദിവസം വായിക്കണം എന്നല്ലേ ടീച്ചർ പറഞ്ഞത്? പിന്നെ നീ വായിക്കുന്ന വാർത്തകളൊക്കെ ഏതാ? ചിന്താവിഷയം, മറ്റേ പ്രധാനപ്പെട്ട
ഭൂമിയുടെ നാസ പേടകം പറത്തി ചെയ്യാൻ പറ്റില്ല. എന്റെ വായ മ്യൂട്ടാക്കാനാണ് ഉദ്ദേശിച്ചത്. അതേപോലെ റോഡ് സൈഡില് കാൽനടയായി ഗുരുവായൂര് സോറി അയ്യപ്പനെ കാണാൻ പോകുന്ന ആൾക്കാര് ചെരുപ്പില്ലാത്ത കാരണം ചൂട് റോഡിലേ കൂടി ഓടുന്ന നമുക്ക് കാണാൻ പറ്റും. ഇത്തിരി മുന്നിലായി രണ്ടാള് നല്ല വൃത്തി നടന്നു പോകുന്നുണ്ട്. അവർക്ക് ഈ ചൂടൊന്നും ബാധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ കയ്യില് കലമൊക്കെ കാണുന്നുണ്ട്, ചോറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാനുള്ള ഉദ്ദേശത്തിലായിരിക്കാം. പിന്നെ അടുപ്പ് എത്തിക്കാനാണെങ്കിൽ തീപ്പട്ടി ഉണ്ടാവണ്ടേ? ലൈറ്റർ ആയാലും മതി, തീപ്പട്ടി തന്നെ വേണമെന്നില്ല. ഒന്നൊന്നല്ല കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മള് ആറ് സ്വാമിമാരെയാണ് കണ്ടത്. ആ നീ കാണുന്നില്ലേ സ്വാമിമാര് നടന്നു പോകുന്നത്? കൊടന്നക്കാട് കാർഷിക കോളേജ്. ഇതുകൂടി ഞാൻ പറഞ്ഞു നിർത്തണേ. നീലേശ്വരത്തേക്ക് എത്തി. നീലേശ്വരം പാലാണ്, ഇത്തിരി ഓടി കഴിഞ്ഞു കഴിഞ്ഞാൽ നീലേശ്വരം ടൗൺ എത്തും. പാലം കടന്നു കഴിഞ്ഞാൽ നീലേശ്വരം ടൗൺ എന്ന് വേണേ പറയാം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാല് റോഡ് സൈഡിലല്ല ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡിലേക്ക് കുറച്ച് അകത്തേക്ക് പോകണം. അതുകൊണ്ട് നമ്മൾ ഇവിടെ ബസ് സ്റ്റാൻഡിലൊന്നും ടച്ച് ചെയ്യില്ല, നമ്മൾ നേരെ പോവുകയാണ്. ഡയറക്ഷൻ, അതായത് ഒരു റെഡ് കാർ പോകുന്ന ഡയറക്ഷൻ, അതാണ് ബസ് സ്റ്റാൻഡിന്റെ റൂട്ട്. നമ്മൾ നേരെ പോവാണ്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു പോയിന്റിൽ വെച്ച് നമ്മളെ ചെറുതായിട്ട് വേറൊരു കാർ വരച്ചി, പക്ഷെ ഒന്നും പറ്റിയില്ല, ചെറിയൊരു സ്ക്രാച്ച് അത്രമാത്രം. പിന്നെ ലേഡീസിന്റെ കാറാകുമ്പോ ഒരു പ്രത്യേകതയുണ്ട്, നമ്മളെ വരച്ചാലും നമ്മളെ വരച്ചാലും പറയാ നിങ്ങൾ കൊണ്ടുപോയി തട്ടിന്നാണ്. ഇപ്പൊ കുഴപ്പമില്ലാത്ത നല്ല സ്മൂത്ത് റോഡ് കിട്ടിയിട്ടുണ്ട്, അത് കാരണം
വലിയ അനക്കവും കുലുക്കവും ഒന്നുമില്ലാതെ നല്ല ക്ലിയർ ആയിട്ടുള്ള വ്യൂ നിങ്ങൾക്ക് കിട്ടാം. ഇനി നമ്മളുടെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഏതാവേ? നമ്മൾ നീലേശ്വരം കഴിഞ്ഞാൽ പിന്നെ എവിടേക്കാ എത്തുക? നോ, അടുത്തതാണ് ചെറുവത്തൂർ. ചെറുവത്തൂർ അത് കഴിഞ്ഞിട്ട് നീയാ പറയട്ടെ, സ്ഥിരം പോകുന്ന ആളായിട്ട് നിനക്ക് റൂട്ടൊന്നും ഓർമ്മയില്ല. പക്ഷെ നല്ല റോഡാ കേട്ടോ, ഇത്രയും നേരം കണ്ട പാച്ച് റോഡൊന്നല്ല, ഇത് പുതിയ റോഡാണ്. റോഡ് കേടുകൂടാതെ ഇരുന്നോണ്ട് നമുക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. പള്ളിക്കര പാലം ഗേറ്റ് എന്ന് പറയും, അതായത് ഇവിടെ പാലം പണിതോണ്ടിരിക്കുന്നുണ്ട്. പോയ പോക്കണ്ടോ നീ? ഉറച്ചു വരച്ചില്ല. അടിപൊളി പാലം, മേൽപ്പാലം. ഇപ്പൊ കാഞ്ഞങ്ങാടേക്ക് വരികയാണെങ്കിൽ മേൽപ്പാലങ്ങള് ഇല്ലാത്ത സ്ഥലം കുറവാണ്, അതിലൊന്നാണിത്. ഇവിടെ മേൽപ്പാലം കുറേ കാലമായിട്ട് പണി നടക്കുന്നുണ്ട്, ഇതുവരെ എൻഡ് ആയിട്ടില്ല, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ട്രെയിൻ വരികയാണെങ്കിൽ പാലത്തിന്റെ ഇരുവശങ്ങളിലും കുറേ വണ്ടികളെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഒരുമാതിരി കേരളത്തില് എല്ലായിടത്തും മേൽപ്പാലങ്ങൾ വന്നിട്ടുണ്ട്, ഇനി കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് തോന്നുന്നത്. അതില് പ്രധാനമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ കേക്ക്, ഞാൻ പറയട്ടെ, ഇവിടെ കേക്ക് മുറിച്ചു വെച്ച പോലത്തെ ഒരു മണ്ണ് മുറിച്ചു വെച്ചിട്ടുണ്ട്. നോക്കിയോ, കേക്ക് ശരിക്കും ഉദ്ദേശിച്ചത് നമുക്ക് ഇവിടുന്ന് നേരെ നോക്കിയാ കാണാൻ പറ്റും. മല ഇടിച്ചിരിക്കുന്നത്, മല ഇടിച്ച് നിരത്തിയൊക്കെയാണ് ഇപ്പൊ ഉള്ള മേൽപ്പാലത്തിന്റെ നടക്കുന്നത്. ഈ റോഡ് ഇതിലും പോക്കായിരുന്നു, ഇപ്പോഴാണ് പാലത്തിന്റെ അടുത്ത് നന്നാക്കിയത്. അതിനു മുമ്പ് പാലത്തിന്റെ അടുത്ത് ഇതാണ് ഞാൻ പറഞ്ഞ കേക്ക് മുറിച്ചിട്ട പോലെ ഇരിക്കണം. ഇതെല്ലാം മണ്ണ് കൊറേ ദിവസം കൊണ്ട് ജെസിബി വെച്ച് കോരി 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 എടുത്തതാണ് കാശിട്ട് മണ്ണ്. ഇപ്പൊ നല്ല സ്മൂത്ത് റോഡായിരിക്കും. നല്ല റോഡ് തന്നെയാ, നമുക്ക് പോയിട്ടുള്ള അനുഭവങ്ങൾ കാണാം.